ഹലോ, ഹലോ, പേരെങ്ങനെയാ? ജോസിയ. ജോസിയ. എവിടെയാ വീട്? വെണ്ണല, ഏത് ജില്ലയാ? എറണാകുളം. എന്തൊക്കെ ബുദ്ധിമുട്ടായിട്ടായിരുന്നു വന്നത് ജോസിയ? എനിക്ക് ശ്വാസം മുട്ടല്, ജലദോഷം, മേലൊക്കെ ചൊറിഞ്ഞ് തടിക്കും, അങ്ങനെ അലർജിയുടെ പ്രശ്നങ്ങളായിട്ടാണ് വന്നത്. നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ? അപ്പം അതിനകത്ത് കണ്ടത് അലർജി ഉള്ള സാധനങ്ങൾക്ക് നമുക്ക് തോന്നിയിട്ടുള്ള നോട്ടീസ് ചെയ്തിട്ടുള്ള സംഗതികൾ തന്നെയായിരുന്നോ? അതിൻ്റെ അക്യുറസി എങ്ങനെ ഉണ്ടായിരുന്നു? കൃത്യമായിരുന്നു, കറക്റ്റായിരുന്നു അല്ലേ? നമ്മളതിൻ്റെ ഇഞ്ചക്ഷൻസും എടുത്തിരുന്നുവല്ലോ അല്ലേ? ഇപ്പോൾ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അന്ന് ആദ്യം വന്നപ്പോഴത്തേക്ക് നല്ല ശ്വാസം മുട്ടലും ചുമയായിട്ടായിരുന്നു വന്നത് അല്ലേ? ചെസ്റ്റിൽ മുഴുവൻ നല്ല വീസിങ് സൗണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട്? ഇഞ്ചക്ഷൻ എടുത്തിട്ട് മരുന്ന് ഓക്കെ. പനിയോ അങ്ങനെ വീട്ടില് മറ്റുള്ളവർക്കൊക്കെ പനിയും ജലദോഷമൊക്കെ വന്നിട്ട് വന്നു, എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഓക്കെ. പിന്നെ പഴയ പോലെ ശ്വാസം മുട്ടലൊന്നും വരണില്ല. ഓക്കെ, വെരി ഗുഡ്. നമുക്ക് എന്തായാലും ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് അലർജിയും പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് നോക്കാം കേട്ടോ. സാധാരണ അലർജി ഉള്ളവർക്ക് നമുക്കിത് പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് കഴിയുമായിരുന്നില്ല. അത് കൺട്രോൾ ചെയ്യുക, കുറയ്ക്കുക, അത് അലർജിയുള്ള വസ്തുക്കൾ എല്ലാം പരമാവധി ഒഴിവാക്കുക എന്ന് മാത്രമേ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പോഴാണ് നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വഴി അലർജിയെ ഫുള്ളായിട്ട് ഡീസെൻസിറ്റൈസ് ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് വന്നിരിക്കുന്നത്. ജോസിയുടെ നമ്പർ ഒന്ന് പറയാമോ? ഫോൺ നമ്പർ? 999-510-6744. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുള്ളവർ ഒന്ന് വിളിച്ച് സംസാരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. സൈനസൈറ്റിസും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഒരു 10 വയസ്സിന് ശേഷം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത് അനസ്തീഷ്യ സർജറി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇത് കൂടുതലായിട്ട്. മാക്സില സർജറി ചെയ്തായിരുന്നു അല്ലേ? ഓക്കെ. അതെന്തിനായിരുന്നു ചെയ്തത്? അത് താടിയെല്ല് വളർച്ചയായിരുന്നു. 18 വയസ്സാകുമ്പോഴേ സർജറി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ. ചെയ്ത് കഴിഞ്ഞപ്പോൾ അനസ്തീഷ്യ ചെന്നത് എനിക്ക് പറ്റിയില്ല. അതിൻ്റെ അലർജി പിന്നെ ഉണ്ടാവുകയും ചെയ്തു. നേരത്തെ തന്നെ നമുക്ക് അലർജി ഉണ്ടായിരുന്നു. അതിന് ഈ അനസ്തീഷ്യയുടെ മരുന്ന് ചിലപ്പം എന്തെങ്കിലും ഒരു ട്രിഗർ വരുത്തി കാണുമായിരിക്കും. നമുക്ക് പനിയോ ഇൻഫെക്ഷനോ ഒക്കെ വരുമ്പോൾ തന്നെ അലർജി കൂടുന്നതും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ ഇൻഫ്ലമേഷനോ ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും അലർജി പ്രോബ്ലംസ് എല്ലാം കൂടുതലാകും. അത് ഈ സ്കിന്നിൻ്റെ അലർജി ആണെങ്കിലും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് ടെൻഷൻ വരുമ്പോൾ പോലും ഈ സ്ട്രെസ്സ് കൊണ്ട് തന്നെ അലർജി കൂടാറുണ്ട് ചില ആൾക്കാർക്ക്. ശ്വാസം മുട്ടലും ചുമയൊക്കെ ചില പിള്ളേരിലും അങ്ങനെയാണ് കൂടുതൽ. എന്തായാലും അലർജി പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റട്ടെ. ജോസിക്ക് ഈ ഇമ്മ്യൂണോതെറാപ്പി എത്ര എഫക്റ്റീവ് ആകുമെന്ന് കണ്ടറിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നീട് ഒരു വീഡിയോയും കൂടി ചെയ്യാം. ഇപ്പം തന്നെ നല്ലപോലെ മാറ്റമുണ്ട്. ആദ്യം വന്നതിനേക്കാളും ചേഞ്ച് ആയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. എപ്പോഴും ഇടക്കിടക്ക് വന്നോണ്ടിരിക്കുമായിരുന്നു ശ്വാസം മുട്ട്. ചെറിയ പൊടി വീട്ടിലിപ്പം മാറാലോ തട്ടി കഴിഞ്ഞാൽ പിന്നെ അതിപ്പോ 2-3 പ്രാവശ്യം ഞങ്ങളുടെ വീടൊക്കെ അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ക്ലീൻ ചെയ്തായിരുന്നു. പക്ഷെ ആൾക്കിപ്പോ അത്ര പ്രശ്നങ്ങളൊന്നും കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും ഇത് ഷെയർ ചെയ്യാൻ കാണിച്ച മനസ്സിനും പ്രത്യേക അഭിനന്ദനങ്ങൾ. താങ്ക് യു സോ മച്ച്.